എല്ലാവർക്കും അറിയാവുന്നതാണ്. ഞാൻ ഈ രാജ്യത്ത് ആദ്യമായിട്ട് കടന്നു വരുന്ന ഒരു ബൈബിൾ സ്കൂളിൽ സെമിനാരിയിൽ പഠിക്കുവാനായിട്ടാണ്. 1992 പെൻസിൽവേനിയ സ്റ്റേറ്റിൽ ഫിലദൽഫിയയിലുള്ള വെസ്റ്റ്മിനിസ്റ്റർ തിയോളജിക്കൽ സെമിനറി. ഞാൻ പഠിച്ച ഡിപ്പാർട്ട്മെൻറ്റ് ഹിസ്റ്റോറിക്കൽ ആൻഡ് തിയോളജിക്കൽ സ്റ്റഡീസ്, ഉപദേശങ്ങളായിരുന്നു എൻ്റെ ഐച്ഛിക വിഷയം. ഞാൻ അവിടെ വിദ്യാർത്ഥിയാകുന്നതിന് കുറേ കാലം മുമ്പ്, എത്ര വർഷങ്ങളെന്ന് എനിക്ക് ഓർമ്മയില്ല, ഞാൻ പഠിച്ച അതേ ഡിപ്പാർട്ട്മെൻറ്റിൽ വളരെ അറിയപ്പെടുന്ന ഒരു ദൈവദാസനുണ്ടായിരുന്നു, പ്രൊഫസർ നോർമൻ ഷെപ്പേർഡ്. അദ്ദേഹം എഴുതിയ ഒരു പുസ്തകം ആ സ്ഥാപനത്തിൽ ചർച്ചാ വിഷയമായി. പുസ്തകത്തിൻ്റെ തലക്കെട്ട് ഒബീഡിയൻറ്റ് ഫെയ്ത്ത്, അനുസരണമുള്ള വിശ്വാസം. കാൽവിൻ എന്ന നവോത്ഥാന ലീഡറിൻ്റെ പിന്തുടർച്ചക്കാരാണ് ആ സെമിനാരിക്കാർ. ഞാനവിടെ പഠിച്ചപ്പോൾ കണ്ടെത്തിയ ഒന്ന്, യേശു കർത്താവ് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ഏറ്റവും വലിയ ആൾ കാൽവിൻ എന്ന ആ ദൈവദാസനാണ്. ജനീവയിൽ പാർത്ത് പാസ്റ്ററായിരുന്ന് പഠിപ്പിച്ച വലിയ എഴുത്തുകാരൻ, ചിന്തകൻ. അപ്പം അദ്ദേഹത്തിൻ്റെ പഠിപ്പിക്കൽ പിന്തുടരുന്ന ആ സെമിനാരിയിലെ ബഹുഭൂരിപക്ഷം അവരെല്ലാവരും രക്ഷയ്ക്ക് വിശ്വാസം മാത്രം, വേറൊന്നും രക്ഷയ്ക്ക് കാരണമല്ല, വിശ്വാസം മാത്രം. അപ്പോൾ ഈ പ്രൊഫസർ നോർമൻ ഷെപ്പേർഡ് എഴുതിയ അനുസരണം ഉള്ള വിശ്വാസം എന്നതിനകത്ത് അവിടെയുള്ള നല്ല കൂട്ടം അധ്യാപകരും കൺക്ലൂഡ് ചെയ്തു, പ്രവൃത്തി രക്ഷയ്ക്ക് ആവശ്യമാണെന്ന് പ്രൊഫസർ നോർമൻ പറയുന്നു. അടുത്തുള്ളത് കേൾക്കാൻ ഒരുപക്ഷെ നമുക്ക് സന്തോഷം കാണത്തില്ല. ഇദ്ദേഹത്തിനെതിരെ ഫാക്കൽറ്റി വോട്ട് ചെയ്തു. ആൻഡ് ദിസ് മാൻ ഹാഡ് ടു ലീവ് ദ സെമിനറി. അദ്ദേഹം വേറൊരു സഭാ സമൂഹത്തിൽ ആണ് തൻ്റെ തുടർന്നുള്ള ശുശ്രൂഷ ചെയ്തത്. ആമുഖത്തിൽ അത് കേട്ടത് മനസ്സിലിരിക്കട്ടെ. സൃഷ്ടിപ്പിൻ്റെ വിവരണ ഭാഗത്തേക്ക് നമുക്കൊന്ന് പോവാം. നമുക്ക് നന്നായിട്ട് അറിയാവുന്ന ഭാഗമാണ്, എങ്കിലും അങ്ങോട്ടൊന്ന് തിരിയുന്നതിന് ഞാൻ നിങ്ങളെ ആഹ്വാനം ചെയ്യുന്നു. ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായം 2-ാം അധ്യായത്തിൻ്റെ ചില വാക്യങ്ങളും, അവിടെ സൃഷ്ടിപ്പിൻ്റെ വിവരണം എഴുത്തുകാരനായ മോശ പറഞ്ഞ് ഒരു കവിതയാണ്, ഒരു പദ്യരൂപേണ എഴുതപ്പെട്ടിരിക്കുന്ന ഒന്നാണ് ഈ സൃഷ്ടിപ്പിൻ്റെ വിവരണം. അത് പറഞ്ഞ് വരുമ്പം ഓരോ ദിവസത്തെ സൃഷ്ടിപ്പിൻ്റെ കാര്യം പറഞ്ഞപ്പെട്ടും, 1-ാം ദിവസം 5-ാം വാക്യം ഞാൻ വായിക്കുന്നു. സന്ധ്യയായി ഉഷസ്സുമായി 1-ാം ദിവസം. 8-ാം വാക്യത്തിൽ നോക്കിക്കേ, സന്ധ്യയായി ഉഷസ്സുമായി 2-ാം ദിവസം. 11-ാം വാക്യം, സന്ധ്യയായി ഉഷസ്സുമായി 3-ാം ദിവസം. ഇനി 19-ാം വാക്യം, സന്ധ്യയായി ഉഷസ്സുമായി 4-ാം ദിവസം. 23-ാം വാക്യം, സന്ധ്യയായി ഉഷസ്സുമായി 5-ാം ദിവസം. ഇനിയും 31-ാം വാക്യം, സന്ധ്യയായി ഉഷസ്സുമായി 6-ാം ദിവസം. 7-ാം ദിവസത്തെക്കുറിച്ചോ 2-ാം അധ്യായം 2-ാം വാക്യത്തിൽ നോക്കിക്കാട്ടെ, താൻ ചെയ്ത സകല പ്രവൃത്തിയിൽ നിന്നും 7-ാം ദിവസം നിവർത്തനായി. എന്നിട്ട് ബാക്കി 6 ദിവസത്തെക്കുറിച്ചും പറഞ്ഞ കാര്യം 7-ാം ദിവസം വന്നപ്പോൾ എന്ത് ചെയ്തിട്ടില്ല, പറഞ്ഞിട്ടില്ല. ഓക്കെ, മറ്റേ ദിവസങ്ങൾ സന്ധ്യയായി ഉഷസ്സുമായി 1-ാം ദിവസം, 2-ാം ദിവസം, 6-ാം ദിവസം എന്ന് പറഞ്ഞ് ഓരോ ദിവസവും അവസാനിക്കുന്നു. 7-ാം ദിവസത്തെക്കുറിച്ച് പറയുമ്പോൾ സന്ധ്യയായി ഉഷസ്സുമായി 7-ാം ദിവസം എന്നൊരു പ്രയോഗമില്ല. ശ്രദ്ധയോടെ കേൾക്കുകയാണല്ലോ. അപ്പം ചോദ്യം ചോദിക്കേണ്ടത്,
7-ാം ദിവസത്തിന് അവസാനമില്ലയോ? അത്രയും ചോദിച്ചാൽ മതി. ഇപ്പോൾ 7-ാം ദിവസത്തിന് അവസാനമില്ലയോ? ദൈവത്തിന് സ്തോത്രം. ആ ചോദ്യം മനസ്സിൽ വെച്ചോണ്ടേ കഴിഞ്ഞ ആഴ്ച നാം ചിന്തിച്ചതിൻ്റെ തുടർച്ചയായ വേദഭാഗത്തേക്ക് നമുക്ക് പോകാം. എനിക്ക് ചുരുങ്ങിയ സമയമാണ് ഈ ദിവസങ്ങളിൽ ലഭിക്കാൻ പോകുന്നത്. ഒരു ഫുൾ പ്ലേസ്ഡ് മെസ്സേജ് ആയിട്ട് നിന്നാൽ എവിടെ കൊണ്ട് എത്തിക്കാനൊക്കെ ഒന്നും അറിയത്തില്ല. പിന്നെ ഏതായാലും ശ്രമിക്കാം. നമുക്ക് എബ്രായ ലേഖനം 3-ാം അധ്യായം അതിൻ്റെ 15 മുതൽ 4-ാം അധ്യായം 11 വരെയുള്ള വാക്യങ്ങൾ നാം വായിപ്പാൻ പോകുകയാണ്. എല്ലാവരുടെയും കയ്യിൽ വേദപുസ്തകം ഇരിക്കണം, തുറന്ന് അതിലേക്ക് ശ്രദ്ധ പതിപ്പിക്കണം. ഞാൻ പ്രസംഗം കഴിയുന്നവരെ അത് അടയ്ക്കരുത്. ഓക്കെ, എബ്രായ ലേഖനം 3-ാം അധ്യായം 15 മുതൽ 4-11 വരെ. ഇന്ന് നിങ്ങൾ അവൻ്റെ ശബ്ദം കേൾക്കുന്നുവെങ്കിൽ മത്സരത്തിൽ എന്ന പോലെ നിങ്ങളുടെ ഹൃദയങ്ങളെ കഠിനമാക്കരുത് എന്ന് പറയുന്നതിൽ ആരാകുന്നു കേട്ടിട്ട് മത്സരിച്ചവർ? മിസ്രയീമിൽ നിന്ന് മോശ മുഖാന്തരം പുറപ്പെട്ടു വന്നവർ എല്ലാവരുമല്ലോ. 40 ആണ്ട് ആരോട് കൃത്തിച്ചു? പാപം ചെയ്തവരോടല്ലയോ? അവരുടെ ശവങ്ങൾ മരുഭൂമിയിൽ വീണുപോയി. എൻ്റെ സ്വസ്ഥതയിൽ പ്രവേശിക്കയില്ല എന്ന് ആണയിട്ട് അനുസരണം കെട്ടവരോടല്ലാതെ പിന്നെ ആരോടാകുന്നു? ഇങ്ങനെ അവിശ്വാസം നിമിത്തം അവർക്ക് പ്രവേശിപ്പാൻ കഴിഞ്ഞില്ല എന്ന് നാം കാണുന്നു. അവൻ്റെ സ്വസ്ഥതയിൽ പ്രവേശിപ്പാനുള്ള വാഗ്ദത്തം ശേഷിച്ചിരിക്കയാൽ നിങ്ങളിൽ ആർക്കെങ്കിലും അത് ലഭിക്കാതെ പോയി എന്ന് വരാതിരിപ്പാൻ നാം ഭയപ്പെടുക. അവരെ പോലെ നാമും ഒരു സദ്വർത്തമാനം കേട്ടവരാകുന്നു. എങ്കിലും കേട്ടവരിൽ വിശ്വാസമായി പരിണമിക്കായ്ക കൊണ്ട് കേട്ട വചനം അവർക്ക് ഉപകാരമായി വന്നില്ല. വിശ്വസിച്ചവരായ നാമല്ലോ സ്വസ്ഥതയിൽ പ്രവേശിക്കുന്നു. ലോകസ്ഥാപനത്തിങ്കൽ പ്രവൃത്തികൾ തീർന്നുപോയ ശേഷവും അവർ എൻ്റെ സ്വസ്ഥതയിൽ പ്രവേശിക്കയില്ല എന്ന് ഞാൻ എൻ്റെ കോപത്തിൽ സത്യം ചെയ്തു എന്നരുളി ചെയ്തിരിക്കുന്നുവല്ലോ. 7-ാം നാളിൽ ദൈവം തൻ്റെ സകല പ്രവൃത്തികളിൽ നിന്ന് നിവർത്തനായി എന്ന് 7-ാം നാളിനെക്കുറിച്ച് ഒരിടത്ത് പറഞ്ഞിരിക്കുന്നു. എൻ്റെ സ്വസ്ഥതയിൽ അവർ പ്രവേശിക്കയില്ല എന്ന് ഇവിടെ പിന്നെയും അരുളി ചെയ്യുന്നു. അതുകൊണ്ട് ചിലർ അതിൽ പ്രവേശിപ്പാൻ ഇട ശേഷിച്ചിരിക്കയാലും മുമ്പേ സദ്വർത്തമാനം കേട്ടവർ അനുസരണക്കേട് നിമിത്തം പ്രവേശിക്കാതെ പോകയാലും ഇത്ര കാലത്തിന് ശേഷം ദാവീദ് മുഖാന്തരം ഇന്നവൻ്റെ ശബ്ദം കേൾക്കുന്നുവെങ്കിൽ നിങ്ങളുടെ ഹൃദയം കഠിനമാക്കരുത് എന്ന് മുമ്പേ പറഞ്ഞതുപോലെ ഇന്നെന്നൊരു ദിവസം പിന്നെയും നിശ്ചയിച്ചിരിക്കുന്നു. യോശുവ അവർക്ക് സ്വസ്ഥത വരുത്തിയെങ്കിൽ മറ്റൊരു ദിവസത്തെക്കുറിച്ച് പിന്നത്തേതിൽ കൽപ്പിക്കയില്ലായിരുന്നു. ആകയാൽ ദൈവത്തിൻ്റെ ജനത്തിന് ഒരു ശബത്തനുഭവം ശേഷിച്ചിരിക്കുന്നു. ദൈവം തൻ്റെ പ്രവൃത്തികളിൽ നിന്നെന്ന പോലെ അവൻ്റെ സ്വസ്ഥതയിൽ പ്രവേശിച്ചവൻ താനും തൻ്റെ പ്രവൃത്തികളിൽ നിന്ന് നിവൃത്തനായി തീർന്നു. അതുകൊണ്ട് ആരും അനുസരണക്കേടിൻ്റെ സമദൃഷ്ടാന്തത്തിനൊത്തവണ്ണം വീഴാതിരിക്കേണ്ടതിന് നാം ആ സ്വസ്ഥതയിൽ പ്രവേശിപ്പാൻ ഉത്സാഹിക്കുക. ദൈവത്തിന് സ്തോത്രം. ആദ്യമായിട്ടല്ല ആ ഭാഗം വായിക്കുന്നതും വായിച്ചു കേൾക്കുന്നതും എന്നെനിക്കറിയാം. ദൂതും കേട്ടിട്ടുണ്ടായിരിക്കും. ഈ പകൽ പരിശുദ്ധാത്മാവ് നമ്മുടെ ഓർമ്മയിലേക്ക് ആ വചനം കൊണ്ടുവരുന്നതിനായി നമുക്ക് ദൈവത്തിന് സ്തോത്രം ചെയ്യാം. ആ ഭാഗം കയ്യിലുണ്ടല്ലോ. സ്വസ്ഥത എന്ന വാക്കാ നമുക്ക് പ്രധാനമായിട്ട് ഉള്ളത്. അവിടെ നിങ്ങൾ നോക്കണം, 3:11 സ്വസ്ഥത എന്ന വാക്ക് ഒരു പ്രാവശ്യമുണ്ട്. 3:11. പിന്നെ ഞാൻ ഓരോ വാക്യം ഇനിയും വായിക്കുന്നില്ല. 3:18 രണ്ടിടത്ത് സ്വസ്ഥത എന്ന വാക്കുണ്ട്. പിന്നെ 4:1 ഒരു പ്രാവശ്യമുണ്ട്. പിന്നെ 4:3 2 പ്രാവശ്യം സ്വസ്ഥത എന്ന വാക്കുണ്ട്. പിന്നെ 4-ാം അധ്യായം 5-ാം വാക്യത്തിൽ സ്വസ്ഥത എന്ന വാക്കുണ്ട്. പിന്നെ 4-ാം അധ്യായത്തിൻ്റെ 8-ാം വാക്യത്തിൽ ആ വാക്കുണ്ട്. പിന്നെ 4:11 അതാണ് ഇരുന്ന് വായിച്ച അവസാന വാക്യം, അവിടെയുണ്ട്. അപ്പോൾ എത്ര ഇടത്തുണ്ട്? എൻ്റെ കൂടെ എണ്ണി ആരെങ്കിലും ഉണ്ടോ? 8 ഇടത്ത് ആ ഭാഗത്ത് ഈ സ്വസ്ഥത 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 എന്ന് പറഞ്ഞേക്കുക. അതിന് വ്യാഖ്യാനമോ
അല്ലെങ്കിൽ വിശദീകരണമോ ആവശ്യമുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. അതിനെ മനസ്സിലാക്കുവാൻ വേണ്ടി എന്താ സ്വസ്ഥത, എന്താ വിശ്രമം എന്ന് നമുക്കറിയാം. ദൈവത്തിന് സ്തോത്രം. ആമേൻ. അധ്വാനമെല്ലാം കഴിഞ്ഞ്, ഓട്ടമെല്ലാം കഴിഞ്ഞ്, കഠിനാധ്വാനമെല്ലാം കഴിഞ്ഞ് ഭവനത്തിലെത്തി അല്പസമയം ഒന്നും ചെയ്യാതെ മിണ്ടാതെ അല്ലെങ്കിൽ ശാന്തയായി ആമേൻ ഉള്ള സൗകര്യത്തിൽ ഇരിക്കുന്ന ആ ഒരു അനുഭവം അത് സാധാരണ ജീവിതത്തിൽ. ദൈവത്തിന് സ്തോത്രം. ശബത്ത് എന്ന വാക്ക് അവിടെ ഉപയോഗിച്ചിട്ടുണ്ട്. അത് എബ്രായ വാക്കാണ്. ബാക്കിയുള്ളിടത്ത് എല്ലായിടത്തും 4:9 ബാക്കിയുള്ള മറ്റുള്ള ഇടങ്ങളിലെല്ലാം ശബത്ത് എന്ന വാക്കല്ല, എബ്രായ വാക്ക് അല്ല ഉപയോഗിച്ചിരിക്കുന്നത്. അവിടെ എല്ലാം വേറൊരു ഗ്രീക്ക് വാക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. അതിൻ്റെ അർത്ഥം സ്വസ്ഥത. ശബത്ത് എന്നതിനെ ശബത്ത് എന്ന് തന്നെ ഭാഷാന്തരം ചെയ്തേക്കുക. അതിൻ്റെയും അർത്ഥം റെസ്റ്റ് എന്നാണ്. നമ്മളെ സമയം ചുരുക്കമാകിയാൽ അവിടെ നിൽക്കാനൊക്കത്തില്ല. ശബത്ത് എന്ന ആ ദിവസത്തെക്കുറിച്ചുള്ള നമ്മുടെ ചിന്ത സഭായോഗം അല്ലെങ്കിൽ കൂടിവരവ് അങ്ങനെയുള്ളതാണ്. അത് ദൈവദിനം ആചരിച്ചതാണ്. നാമളും അങ്ങനെ ചെയ്യുന്നതിൽ വളരെ സന്തോഷം. ദൈവത്തിന് സ്തോത്രം. എന്നാൽ ശബത്ത് എന്ന വാക്കിൻ്റെ അർത്ഥം വിശ്രമമെന്നാണ്. കർത്താവിന് സ്തോത്രം. കർത്താവ് അത് കൊടുക്കുന്നത് സഭായോഗം കൂടുവാനുള്ള ഒരു ദിവസമായിട്ടല്ല. കർത്താവ് അത് കൊടുക്കുന്നത് ദാസീദാസന്മാർക്ക് സ്വസ്ഥതയ്ക്കൊരു ദിവസം വേണം. ആടുമാടുകൾക്ക് 6 ദിവസം അധ്വാനിച്ചിട്ട് 7-ാം ദിവസം അവർ പണിയെടുക്കാതെ ഇരിക്കണം. കാരണം ജനമൊന്ന് അല്ലെങ്കിൽ ജോലി ചെയ്യുന്ന മൃഗമായാലും മനുഷ്യരായാലും ഒന്ന് ഒരു പുതിയ കാര്യം പ്രാപിക്കേണ്ടതിന് സ്വസ്ഥത ആവശ്യമാണ് എന്നതുകൊണ്ടാണ് ശബത്ത് ദൈവം തമ്പുരാൻ തൻ്റെ ജനത്തിന് കൽപ്പിച്ച് കൊടുത്തത്. നമുക്കത് വിടാം. ദൈവത്തിന് സ്തോത്രം. പിന്നെ അവിടെ പറയുന്നു, സങ്കീർത്തനക്കാരത്തിൽ ദാവീദ് പറയുക, എൻ്റെ സ്വസ്ഥതയിൽ പ്രവേശിക്കയില്ല എന്ന് ആണയിട്ട് സത്യം ചെയ്തു. ദൈവത്തിന് സ്തോത്രം. അതാണ് അവിടുത്തെ സങ്കീർത്തനത്തിലെ ഒരു പ്രധാന വാചകം. എൻ്റെ സ്വസ്ഥതയിൽ പ്രവേശിക്കയില്ല എന്ന് 15-ാം വാക്യത്തിലാണല്ലോ. എൻ്റെ സ്വസ്ഥതയിൽ പ്രവേശിക്കയില്ല എന്ന് ആണയിട്ടു. ദൈവത്തിന് സ്തോത്രം. അപ്പം ഈ സ്വസ്ഥത എങ്ങോട്ട് പോകണം? ഈ അവസാനിക്കാത്ത ഒരു സ്വസ്ഥതയുണ്ട്. ദൈവത്തിന് സ്തോത്രം. സന്ധ്യയായി ഉഷസ്സുമായി എന്ന് പറഞ്ഞിട്ട് അവസാനിപ്പിക്കാത്ത ഒരു സ്വസ്ഥത. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. നമ്മൾ അങ്ങനെ തന്നെ എപ്പോഴേലും കേട്ടിട്ടുണ്ടോ, ചിന്തിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. അതിനാണ് ഞാൻ ആ ഭാഗ്യം ആദ്യം പറഞ്ഞ് മറക്കരുതെന്ന് പറഞ്ഞത്. സ്തോത്രം. സ്വസ്ഥതയിൽ പ്രവേശിച്ചു. ഹല്ലേലൂയ. എന്നിട്ട് പരിശുദ്ധാത്മാവിൽ അവിടെ പറയുന്നില്ല സന്ധ്യയായി ഉഷസ്സുമായി 7-ാം ദിവസം എന്ന് പറയുന്നില്ല. അവസാനിക്കാത്ത ഒരു സ്വസ്ഥത, ലോകസ്ഥാപനത്തിൽ പറയപ്പെടുന്ന ഒരു സ്വസ്ഥത. ഇനി ഈ ഭാഗം വായിക്കുമ്പോൾ ഇവിടെയുള്ള ധ്വനി വരുവാനിരിക്കുന്ന ഒരു സ്വസ്ഥത. സ്തോത്രം. അതിനെക്കുറിച്ചുള്ള ചിന്തകൾ ധാരാളമായിട്ടുണ്ട്. വരുവാനിരിക്കുന്ന ഒരു സ്വസ്ഥത. ദൈവത്തിന് സ്തോത്രം. അപ്പം ആരംഭിച്ച ഒരു സ്വസ്ഥത ലോകസ്ഥാപനത്തിന് മുൻപ് 7-ാം ദിവസം സ്വസ്ഥനായിരുന്നു എന്നുള്ളത്, സന്ധ്യയായി ഉഷസ്സുമായി എന്ന് പറയാതിരുന്ന ആ സ്വസ്ഥത. ദൈവത്തിന് സ്തോത്രം. സങ്കീർത്തനത്തിൽ പറഞ്ഞു വരുമ്പോൾ വരുവാനുള്ള ഒരു സ്വസ്ഥത എന്നതിനെക്കുറിച്ചുള്ള പരാമർശനം. ദൈവത്തിന് സ്തോത്രം. അപ്പം ഇപ്പോഴേ ദാവീദ് മുഖാന്തരം ആ സങ്കീർത്തനം മറക്കരുത്, നമ്മുടെ മനസ്സിലുണ്ടല്ലോ. ദാവീദ് മുഖാന്തരം പറയുകയാണ്, ഇന്ന് നിങ്ങൾ സ്തോത്രം. ആരുടെ കാലം കഴിഞ്ഞിട്ട്? മോശയുടെ കാലം കഴിഞ്ഞിട്ട് യോശുവയിലേക്ക് നമ്മൾ വരും. യോശുവയുടെ കാലം കഴിഞ്ഞിട്ട് ശമൂവേലിൻ്റെ കാലം കഴിഞ്ഞിട്ട് ഒക്കെ ശൗലിൻ്റെയും ഒക്കെ കാലം കഴിഞ്ഞ് ദാവീദിൻ്റെ കാലം വന്നപ്പോൾ ദാവീദ് മുഖാന്തരം പറയുകയാണ്, ഇന്ന് നിങ്ങൾ എൻ്റെ ശബ്ദം കേൾക്കുന്നുവെങ്കിൽ നിങ്ങളുടെ ഹൃദയം കഠിനമാക്കരുത്. ദൈവത്തിന് സ്തോത്രം. അപ്പോൾ ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം. എന്നത്തെ പോലെ, മെരീബായിലെ പോലെ, എന്നത്തെ പോലെ, മത്സരത്തിന്റെ നാളുകളിലെ പോലെ, എന്നത്തെ പോലെ, കലക്കത്തിന്റെ നാളുകളിലെ പോലെ ഇന്ന് നിങ്ങളുടെ ഹൃദയം കഠിനമാക്കരുത്. ദൈവത്തിന് സ്തോത്രം. അപ്പോഴേ എന്തിലേക്കാണ് നമ്മളെ ഇപ്പം കൊണ്ടുവരുന്നേ? ഇന്നൊരു ദിവസം ദൈവത്തിന് ഇന്ന് കഠിനമാക്കരുത്. ഹല്ലേലൂയ. കർത്താവിന് സ്തോത്രം. നിങ്ങളെൻ്റെ കൂടെ ഉണ്ടല്ലോ. ഹല്ലേലൂയ. ലോകസ്ഥാപനത്തിലെ തുടക്കമിട്ട ദിവസം, സ്വസ്ഥതയുടെ ദിവസം, സന്ധ്യയായി ഉഷസ്സുമായി എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കാത്ത ദിവസം. ഹല്ലേലൂയ. വരുവാനുള്ള ഒരു ദിവസത്തെ കുറിച്ചുള്ള പരാമർശനം. എന്നിട്ട് ഇപ്പോൾ പറയുകയാണ് ഇന്നൊരു ദിവസം. ഹല്ലേലൂയ. സ്തോത്രം. ഹല്ലേലൂയ. യോശുവ സ്വസ്ഥത വരുത്തിയിരുന്നുവെങ്കിൽ ആമേൻ ഇന്നൊരു ദിവസത്തെക്കുറിച്ച്
പറയത്തില്ലായിരുന്നു. കർത്താവിന് സ്തോത്രം. തലമുറകൾ കഴിഞ്ഞ യോശുവയ്ക്കും ശേഷം തലമുറകൾക്ക് ശേഷം ദാവീദ് മുഖാന്തരം പരിശുദ്ധാത്മാവ് പറയുകയാ, ഇന്ന് നിങ്ങൾ കഠിനമാക്കരുത്. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. ആമേൻ. 4:9 വന്നാട്ടെ, ഞാനത് ഒന്ന് വായിക്കാം. ദൈവത്തിന് സ്തോത്രം. ആമേൻ. യോശുവ അവർക്ക് സ്വസ്ഥത വരുത്തിയെങ്കിൽ മറ്റൊരു ദിവസത്തെക്കുറിച്ച് പിന്നത്തേതിൽ കൽപ്പിക്കയില്ലായിരുന്നു. ആകയാൽ ദൈവത്തിൻ്റെ ജനത്തിന് ഒരു ശബത്തനുഭവം ശേഷിച്ചിരിക്കുന്നു. ഹല്ലേലൂയ. സ്തോത്രം. ആർക്ക് ശേഷിച്ചിരിക്കുന്നു? ആമേൻ. ദൈവത്തിന്റെ ജനത്തിന് ഒരു ശബത്തനുഭവം ശേഷിച്ചിരിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. ആർക്ക്? ഹല്ലേലൂയ. എബ്രായ ലേഖനം വായിച്ച അന്നത്തെ എല്ലാവർക്കും ഇന്ന് ഒരു ശബത്തനുഭവം ശേഷിച്ചിരിക്കുന്നു. ഹല്ലേലൂയ. 2000 നൂറ്റാണ്ടുകളായി 20 നൂറ്റാണ്ടുകളായി 21 നൂറ്റാണ്ടുകളായി ഈ വചനം വായിക്കുന്ന എല്ലാവർക്കും ഒരു ശബത്തനുഭവം ശേഷിച്ചിരിക്കുന്നു. ഹല്ലേലൂയ. ഈ പകൽക്കാലം ഈ മനോഹരമായ ആലയത്തിൽ ഇരുന്നു കൊണ്ട് ദൈവത്തിന് സ്തോത്രം, ദൈവത്തെ ആരാധിക്കുന്ന റെസ്റ്റോറേഷൻ ചർച്ച് എന്ന് വിളിക്കപ്പെടുന്ന ദൈവജനത്തിന് ഒരു ശബത്ത് ശേഷിച്ചിരിക്കുന്നു. ഹല്ലേലൂയ. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. ഓടിപ്പോണം എനിക്ക്. I have another 7 minutes. ദൈവത്തിന് സ്തോത്രം. നാം ചെയ്യേണ്ട കാര്യങ്ങൾ അതിനെന്തൊക്കെയാണ് മാർക്ക് ചെയ്തോ അതെല്ലാം. സ്തോത്രം. 4:11 കർത്താവിന് സ്തോത്രം. ആമീൻ. 4:11 ഓർഡറിലല്ലേ ഞാനത് പറയുന്നത്. എങ്കിലും അനുസരണക്കേടിൻ്റെ സമദുഷ്ടത്വത്തിനൊത്തവണ്ണം വീഴാതിരിക്കേണ്ടതിന് നാം ആ സ്വസ്ഥതയിൽ പ്രവേശിപ്പാൻ ഉത്സാഹിക്കുക. ആമീൻ. ഉത്സാഹിക്കുക. 1. ഇനി 4:1 കർത്താവിന് സ്തോത്രം. അവൻ്റെ സ്വസ്ഥതയിൽ പ്രവേശിപ്പാനുള്ള വാഗ്ദത്തം ശേഷിച്ചിരിക്കയാൽ നിങ്ങളിൽ ആർക്കെങ്കിലും അത് ലഭിക്കാതെ പോയി എന്ന് വരാതിരിപ്പാൻ നാം ഭയപ്പെടുക. 2. ഹല്ലേലൂയ. 3:18 ആമീൻ. അവരുടെ ശവങ്ങൾ മരുഭൂമിയിൽ വീണുപോയി എൻ്റെ സ്വസ്ഥതയിൽ പ്രവേശിക്കയില്ല എന്ന് ആണയിട്ട് അനുസരണം കെട്ടവരോടല്ലാതെ പിന്നാരോടാകുന്നു പറഞ്ഞത്. അപ്പം 3-ാമത്തെ കാര്യം എന്താണ്? അനുസരിക്കുക. ഹല്ലേലൂയ. 4-ാമത്തേത് ആമേൻ. സ്തോത്രം. 3:19 അവിശ്വാസം നിമിത്തം അവർക്ക് പ്രവേശിപ്പാൻ കഴിഞ്ഞില്ല എന്ന് നാം കാണുന്നു. അപ്പൊ എന്താ 4-ാമത്തേത്? വിശ്വസിക്കുക. ഹല്ലേലൂയ. ആമേൻ. ഉത്സാഹിക്കുക, ഭയപ്പെടുക, അനുസരിക്കുക, വിശ്വസിക്കുക. കർത്താവിന് സ്തോത്രം. ഹല്ലേലൂയ. കേട്ട വചനം 4:2-3 വായിക്കുന്നില്ല. 4:2-3 ആമീൻ. കേട്ട വചനം. ഹല്ലേലൂയ. കർത്താവിന് സ്തോത്രം. കേട്ട വചനം. ആമീൻ. കേട്ട എണ്ണമറ്റ വചനം വിശ്വാസമായി പരിണമിച്ചില്ല. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം. കേൾക്കാഞ്ഞിട്ടാണോ? സ്തോത്രം. ആമേൻ. പ്രിന്റ് കയ്യിലില്ലാഞ്ഞിട്ടാണോ? ഹല്ലേലൂയ. ഹല്ലേലൂയ. ആമേൻ. മനുഷ്യ ചരിത്രത്തിലെ ഏറ്റവും കൂടുതൽ കേൾവിയുടെ നാളുകൾ ഇപ്പോഴാണല്ലോ. ഹല്ലേലൂയ. ഇതിനപ്പുറത്ത് ഇനിയും ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ആമേൻ. കേൾക്കാഞ്ഞിട്ടല്ലോ, കേട്ട വചനം പക്ഷെങ്കിൽ വിശ്വാസമായി പരിണമിക്കുന്നില്ല. എനിക്കോ നിങ്ങൾക്കോ? കർത്താവിന് സ്തോത്രം. സ്തോത്രം. നമുക്കൊരു സാക്ഷ്യമുണ്ട് ഈ പകൽക്കാലം. എന്നിലത് കേട്ടപ്പോൾ അങ്ങ് വിശ്വാസം പൊങ്ങി. സ്തോത്രം. ആരെങ്കിലും വിശദീകരിച്ചു തന്നാണോ? ഏതെങ്കിലും തത്വജ്ഞാനി നമ്മളോട് വിശദീകരിച്ചു തന്നാണോ? അങ്ങനല്ല. കേട്ടോണ്ടിരുന്നപ്പം ഹല്ലേലൂയ ഹൃദയം കർത്താവിനെ ഏൽപ്പിച്ചു കൊടുത്തു. കേട്ടോണ്ടിരുന്നപ്പം പരിശുദ്ധാത്മാവിന്റെ വ്യാപാരമുണ്ടായി. ഹല്ലേലൂയ. ഇവിടെ വന്ന് ആരാധിക്കുന്ന സമയത്ത് ദൈവത്തിന്റെ വചനത്താൽ പിടിക്കപ്പെട്ടു. ഹല്ലേലൂയ. കേട്ട വചനം വിശ്വാസമായി പരിണമിച്ചു. ഞാൻ ഓരോ മിനിറ്റ് ആ 4 കാര്യത്തിൽ നിന്ന് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കാം. സ്തോത്രം. ഭയപ്പെടുക. പറഞ്ഞേ, ഭയപ്പെടുക. കർത്താവിന് സ്തോത്രം. വാഗ്ദത്തം ശേഷിച്ചിരിക്കയാൽ ലഭിക്കാതെ പോയി എന്ന് വരാതിരിപ്പാൻ ഭയപ്പെടുക. സ്തോത്രം. എനിക്ക് ഒത്തിരി ഉദാഹരണങ്ങൾ പറയാനുണ്ട്. ഞാൻ നമുക്ക് ഒരുമിച്ച് നമ്മളോട് തന്നെ ചോദിക്കാം. ദൈവത്തിൻ്റെ സഭയിലെ സന്നിധിയിലെ ആ ഭയത്തിൻ്റെ ആഴം എന്തുമാത്രമുണ്ട്. ഫ്ലൈറ്റിന് പോയിട്ട് നഷ്ടപ്പെടുമെന്ന് വിചാരിച്ച്
അങ്കപ്പാട് വിട്ടു പോയവരെ ധാരാളം പേര് കാണുമല്ലോ. ഞാനൊരിക്കൽ ലവ് ഫീൽഡിൽ നിന്ന് ലഘുവാടിയിലേക്ക് യാത്ര ചെയ്യുക. ഒത്തിരി ലഗേജ് ഉണ്ട്, കുറേ ദിവസങ്ങളിലേക്ക് പോവാ. സ്തോത്രം. ലേറ്റാ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴേ 30 അങ്ങോട്ട് ഓടി കുറേ പോകുമ്പോൾ ഓർത്തു, ഇല്ല അന്നല്ല മറന്നത്. എനിവേ അവിടെ ചെന്നു, പാർക്ക് ചെയ്തും വെച്ച് കഷ്ടപ്പെട്ട് അവിടെ ചെന്നു. അപ്പം ലഗേജ് പിന്നെ അവർ പറഞ്ഞു there's no guarantee you will get the luggage will go with you. ഞാൻ പറഞ്ഞു ഓക്കെ. ഏതായാലും ഗേറ്റിൽ ചെന്നപ്പം ഡോർ അടച്ചിട്ടില്ല. മിഡിൽ സീറ്റേ ഇരുന്ന് കഴിവുകൊണ്ട് യാത്ര ചെയ്യത്തില്ല. ആ 4 മണിക്കൂർ ഇരുന്ന് പോയി. എങ്കിലും ആ സീറ്റേ ഇരിക്കുന്നവരെ, ആ പ്ലെയിൻ്റെ ഡോർ തുറന്ന് കിടക്കുന്ന കാണുന്നവരെ ഞാൻ കടന്നുപോയ ആ ഭാരം ഒരിക്കലും ഞാൻ മറക്കത്തില്ല. സ്തോത്രം. കർത്താവിനെ പിൻപറ്റുമ്പോൾ, ദൈവത്തിൻ്റെ ചുവടുകളിൽ നടക്കുമ്പോൾ, സ്തോത്രം, ആത്മീകമായ ഭയം. സ്തോത്രം. ഭയത്തിൻ്റെ ആത്മാവിനാൽ രസിക്കപ്പെടണമെന്നല്ല, എന്നാൽ നഷ്ടമാകുമോ എന്നുള്ള ഭയം. ഹല്ലേലൂയ. പിടിവിടപ്പെടുമോ എന്നുള്ള ഭയം. അതുകൊണ്ട് മുറുകെ പിടിപ്പാനുള്ള വാഞ്ച. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. അതെല്ലാവരുടെയും ജീവിതത്തിൽ ഉണ്ടാകണം. ഹല്ലേലൂയ. ഇനിയും 4:11 ഉത്സാഹിക്ക. ദൈവത്തിന് സ്തോത്രം. എന്ന് അനുസരണക്കേടിൻ്റെ കാരണത്താലെ വീഴാതിരിക്കേണ്ടതിന് നാം ആ സ്വസ്ഥതയിൽ പ്രവേശിപ്പാൻ ഉത്സാഹിക്കാം. ഉത്സാഹിക്കുക എന്ന വാക്ക് അതിൻ്റെ ആഴം ശരിക്കില്ല എന്നെനിക്കറിയാം. ദൈവത്തിന് സ്തോത്രം. കഴിഞ്ഞ രാത്രി വന്നവർക്കറിയാം, ദൈവത്തിൻ്റെ വചനം കഴിഞ്ഞ രാത്രി അവിടെ വെച്ച് ഫോൺ ലൈനിൽ മീറ്റിംഗ് ഓൺ ചെയ്യാൻ സാധിച്ചില്ല. എല്ലാവരോടും അതിന് ക്ഷമ പറയുന്നു. എന്നാൽ അവിടെ ഇരുന്ന എല്ലാവർക്കും അറിയാം. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. അവിടെ ഇരുന്ന എല്ലാവർക്കും അറിയാം. പോരാട്ടം, വിശ്വാസ ജീവിതത്തിലെ പോരാട്ടം, പ്രാർത്ഥനയുടെ പോരാട്ടം. ദൈവത്തിന് സ്തോത്രം. ഒരു അത്ലറ്റിനെ കുറിച്ചാണ് അവിടെ. 100 മീറ്റർ ഓടുന്ന ആ വ്യക്തി, 200 മീറ്റർ ഓടുന്നയാള്, അതൊരു സാധാരണ ഓട്ടമല്ല. അവിടെ ആ അത്ലറ്റിന്റെ പെർഫോമൻസിലാണ് ആ സ്ട്രഗിള് വെളിവാകുന്നത്. ഹല്ലേലൂയ. അതിനെ മനസ്സിൽ വെച്ചുകൊണ്ട് വേണം ദൈവജനം പറയുവാന്. ദൈവത്തിന് സ്തോത്രം. എൻ്റെ ഓട്ടം ഇതുപോലെയുള്ളൊരു സ്ട്രഗിളാണ്. ദൈവത്തിന് സ്തോത്രം. വിശ്വാസം. മൂന്നാമത്തേത്, അവിശ്വാസ നിമിത്തം അവർക്ക് സ്വസ്ഥതയിൽ പ്രവേശിപ്പാൻ സാധിച്ചില്ല. കേട്ടവരിൽ വിശ്വാസമായി പരിണമിക്കായികയാൽ കേട്ട വചനം ഉപകാരമായി തീർന്നില്ല. സ്തോത്രം. കർത്താവിനെ എത്രമാത്രം വിശ്വാസത്തോടെ നാം മുറുകെ പിടിക്കുന്നു. ഈ പകൽ നമ്മളോട് തന്നെ ഒന്ന് ചോദിച്ചേ, ആ കയ്യിലൊന്ന് നോക്കിക്കേ, ആ കൈ ഒന്ന് ഫീൽ ചെയ്തേ, ഉള്ള ഒന്ന് ഫീൽ ചെയ്തേ. How much is the depth of my faith? എൻ്റെ ദൈവത്തോടുള്ള എൻ്റെ വിശ്വാസത്തിൻ്റെ ആഴം എന്ത് മാത്രമാണ്. ഒരു പിഞ്ചു കുഞ്ഞു മാതാവിനെ അള്ളിപ്പിടിക്കുന്നത് പോലെ ദൈവം തമ്പുരാനെ കെട്ടിപ്പിടിക്കുന്ന ഒരനുഭവം നമ്മുടെ ജീവിതത്തിലുണ്ടോ? ഹല്ലേലൂയ. അവസാനമായി ദൈവത്തിന് സ്തോത്രം. അനുസരിക്കുക. സ്തോത്രം. ഹല്ലേലൂയ. എന്തിൻ്റെ ഫലം? അനുസരണം. രക്ഷിക്കപ്പെടാനുള്ള അനുസരണമല്ല, രക്ഷിക്കപ്പെട്ടത് കൊണ്ടുള്ള അനുസരണം, വിശ്വസിച്ചുള്ള അനുസരണം, വിശ്വാസത്തിൻ്റെ ഫലം. ദി ഒബീഡിയന്റ് ഫെയ്ത്ത്. ആമേൻ. ആമേൻ. പ്രൊഫസർ നോർമൻ ഭാസ്കർ അല്ല തെറ്റുവരുത്തിയത്. അദ്ദേഹത്തിനെതിരെ വോട്ട് ചെയ്ത മറ്റു പ്രൊഫസർമാരാണ് തെറ്റുവരുത്തിയത്. ദൈവത്തിന് സ്തോത്രം. വിശ്വാസത്തിൽ അനുസരണമുണ്ട്. ഹല്ലേലൂയ. നിങ്ങളെല്ലാം ഇവിടെ ഇരിക്കുന്ന എൻ്റെ അറിവിൽ റോബിൻസൺ അമ്മച്ചി ഒഴിച്ച് ബാക്കി എല്ലാവരും ഡോക്ടറെ കാണുന്നവരാ. സ്തോത്രം. അവർ തരുന്ന പ്രിസ്ക്രിപ്ഷനും വായിച്ചുകൊണ്ട് വീട്ടിൽ പോയി സ്തോത്രം മരുന്ന് വാങ്ങാതിരിക്കുന്നവരല്ലല്ലോ നമുക്ക് നന്നായിട്ടറിയാം. അത് വാങ്ങി അവർ പറയുന്ന നേരത്ത് അളവ് കുറയാതെ അളവ് കൂടാതെ കഴിച്ചാൽ മാത്രമേ ബ്ലഡ് പ്രഷർ കൺട്രോൾ ചെയ്യാനൊക്കത്തുള്ളൂ. സ്തോത്രം. കൊളസ്ട്രോൾ ലോവർ ചെയ്യാനൊക്കത്തുള്ളൂ. സ്തോത്രം. ആൻറ്റിബയോട്ടിക് വേണ്ടിയതാണെങ്കിൽ അതെടുക്കാനൊക്കത്തുള്ളൂ. ചികിത്സിച്ച് ഭേദമാക്കാമെന്ന് ഡോക്ടർ പറയുമ്പം അത് വിശ്വസിച്ചാൽ അതിൻ്റെ കൂടെ അനുസരണമുണ്ട്. കർത്താവിന് സ്തോത്രം. ഒരു സ്വസ്ഥത നമുക്കായിട്ട് ഉണ്ട് ദൈവമക്കളെ. കണ്ണുകളടയ്ക്കാൻ ദൈവസന്നിധിയിൽ. ഹല്ലേലൂയ. കർത്താവിനെ നമുക്ക് സ്തുതിക്കാം. നമുക്ക് കർത്താവിനെ
മഹത്വം കരയേറ്റിയിട്ട് കർത്താവിനോട് പറയാം, ഹല്ലേലൂയ, 7-ാം ദിവസം ആരംഭിച്ച സ്വസ്ഥത, ആമേൻ, അത് നിത്യതയിലെ സ്വസ്ഥതയിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്നതാണ്. ഇന്നൊരു ദിവസമുണ്ട്, ഇന്ന് ദൈവത്തിൻ്റെ കരമുണ്ട്. കാത്തുകൊള്ളുമാറാകണമേ. അനുസരിക്കുവാൻ ഏൽപ്പിച്ചു കൊടുക്കാം, വിശ്വസിക്കുവാൻ ഏൽപ്പിച്ചു കൊടുക്കാം, ഉത്സാഹിപ്പാൻ ഏൽപ്പിച്ചു കൊടുക്കാം, ഭയപ്പെടുവാൻ ഏൽപ്പിച്ചു കൊടുക്കാം. കർത്താവെ സമർപ്പിക്കുന്നു. കൃപ കൊണ്ട് ഞങ്ങളെ പൊതിയണം. മഹിമയെല്ലാം അങ്ങ് യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.